അതായത് മന്ത്രിമാർക്ക് എപ്പോഴും റിപ്പോർട്ടുകൾ ജില്ലാതലത്തിൽ നിന്നാണ് ലഭിക്കുന്നത്, ജില്ലാ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ലഭിക്കുന്നത്. അതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് മന്ത്രി പറഞ്ഞത്. ഏതായാലും മന്ത്രിക്ക് നേരിട്ട് ഈ രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് ധാരണ ഉണ്ടാവാൻ ഇന്നലെ മാത്രമേ മന്ത്രി സ്ഥലം സന്ദർശിച്ചിട്ടുള്ളൂ. അതിനാൽ തന്നെ മന്ത്രിയെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചതിലാകാം എന്നുള്ള ഒരു പ്രതികരണമാണ് MPയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും ഈ ഒരു പ്രതികരണം കൊണ്ട് ഈ കരയിലെ നീക്കം അല്ലെങ്കിൽ മണ്ണ് നീക്കിക്കൊണ്ടുള്ള പരിശോധനയൊന്നും മുടങ്ങിയിട്ടില്ല എന്ന് MP പറയുന്നു. റോഡിന്റെ രണ്ടു വശത്തും ഈ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്ന് MP പറയുകയാണ്. ഏതായാലും ഇന്ന് വളരെ വേഗത്തിൽ തന്നെ കൂടുതൽ ടിപ്പറുകൾ എത്തിച്ച് മണ്ണ് മാന്തി യന്ത്രങ്ങളൊക്കെ എത്തിച്ച് മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നുമുണ്ട്. മറ്റൊരു കാര്യം ഈ വെള്ളത്തിലെ തിരച്ചിൽ തന്നെയാണ്. വെള്ളത്തിലും ഈ മൺകൂനയുണ്ട്. ആ മൺകൂന മാറ്റണമെങ്കിൽ ഡ്രഡ്ജർ സംവിധാനമൊക്കെ വരേണ്ടി വരും. അതിന് കുറെ സമയമെടുക്കാനും സാധ്യതയുണ്ട്. ഏതായാലും അതുകൊണ്ട് തന്നെ അത്യാധുനിക ഈ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സിഗ്നലുകൾ ലഭിക്കുന്ന റഡാറുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രധാനമായും നിലവിൽ വെള്ളത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള റഡാർ നാവികസേനയുടെ ഇന്നലെ എത്തിയിരുന്നു. മണ്ണിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ വേണ്ടി ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ കൂടി എത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് ഉച്ചയ്ക്ക് മുൻപേ എത്തുമെന്നാണ് സ്ഥലം MLA പറഞ്ഞതെന്നും MP പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ പെട്ടെന്ന് തന്നെ ലോറി മണ്ണിൽ ഈ പറയുന്ന, അതായത് നമ്മൾ സംശയിക്കുന്ന ഭാഗങ്ങളിൽ ഉണ്ടോ എങ്കിൽ കൃത്യമായിട്ട് അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വന്നാൽ അത് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് എടുക്കാനും സാധിക്കും. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന റഡാറിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതായത് അത് സമതലം നിരപ്പായിട്ട സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന റഡാറാണ്. 4 മീറ്റർ ആഴത്തിൽ വരെ അതിന് പരിശോധിക്കാനുള്ള ശേഷിയൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ ഒരു അവസ്ഥ വെച്ചാൽ അതിനടിയിൽ പാറകളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ സെൻസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും കൂനുകൂടി കിടക്കുന്നതുകൊണ്ട് അത് നിരപ്പാക്കി കൊടുത്ത ശേഷം മാത്രമേ അതിനെ വീണ്ടും പരിശോധിക്കാനാവൂ. അതായത് 2.5 മീറ്റർ പരിധിയിൽ ആഴത്തിൽ പരിശോധിച്ച ശേഷം അതിന് കഴിഞ്ഞ് ആ സ്ഥലം വീണ്ടും നിരപ്പാക്കി വീണ്ടും 2.5 മീറ്ററിലേക്ക് പോകണം. 4 മീറ്റർ എന്നുള്ള ആ ഒരു അതിന്റെ പരമാവധി ശേഷിയിലേക്ക് ഉപയോഗിക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. സ്ഥലം MLA ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. ഇന്നിപ്പോൾ MP MK രാഘവൻ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഇന്നലെ അദ്ദേഹം ഉച്ചയ്ക്കോടുകൂടി ഇവിടെ എത്തിയതാണ്. ഇവിടെ ക്യാമ്പ് ചെയ്ത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മൺകൂനകൾ നമ്മൾ ആകാശ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണുമ്പോൾ ചെറിയ ചെറിയ ഒരു മൺകൂന എന്ന് തോന്നും. പക്ഷേ ഇത് പുഴയുടെ ആഴത്തോളം അടിഞ്ഞു നിൽക്കുന്ന മണ്ണിന്റെ വലിയ കൂനകളാണ്. ചെറിയ ചെറിയ കുന്നുകൾ പോലെ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ 60,000 ടൺ മണ്ണിടിഞ്ഞ് വീണതിന്റെ ഏറിയ കൂറും പുഴയിലേക്കാണ് വീണത് എങ്കിൽ അതൊരു വലിയ വലിയ തോതിൽ മണ്ണിടിഞ്ഞു നിൽക്കുന്ന ഇടമാണ്. ഇവിടേക്ക് സ്കൂബ ഡൈവിംഗ് ടീം അടക്കം റഡാറുകളുമായി പോയിട്ടുണ്ടെങ്കിലും കരയിലേതുപോലെ അത്ര എളുപ്പമായിരിക്കില്ല പരിശോധന, അല്ലെ? തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവണമെങ്കിൽ ആകാശ ദൃശ്യങ്ങൾ നമ്മൾ ഈ കുന്നിന്റെ ആ ഇടിഞ്ഞ ഭാഗത്ത് നിന്ന് കൃത്യം മറുകര വരെ പരിശോധിച്ചാൽ കൃത്യമായിട്ട് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവും. എത്രത്തോളം മണ്ണ് വന്നിട്ടുണ്ട്. ഈ കരയിൽ കാണുന്നത് മാത്രമല്ല, മണ്ണ് ഈ പുഴയിലേക്ക് വളരെ വലിയ ക്വാണ്ടിറ്റിയിൽ മണ്ണ് വീണിട്ടുണ്ട്. ഈ ചില പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഈ പുഴയ്ക്ക് നല്ല ആഴമുണ്ട്. ഇവിടുന്ന് ഏതാണ്ടൊരു 10 കിലോമീറ്റർ ഒക്കെ പോയാൽ ബീച്ചായി, ഹണി ബീച്ച് എന്ന് പറഞ്ഞിട്ട് അങ്കോലയിലെ ബീച്ചിലേക്ക് എത്തും. അവിടേക്കാണ് ഈ ഗംഗാവലി പുഴ ചെന്ന് ചേരുന്നത്. അപ്പോൾ അധികം ഈ അഴിമുഖത്തോട് ചേർന്ന ഭാഗങ്ങൾക്ക് ആഴം സാധാരണയായി കൂടും. അപ്പോൾ അത്രയും ആഴത്തിലേക്ക് മണ്ണ് വീണിട്ട് അതിന് മുകളിലാണ് ഇപ്പോൾ ഈ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു 20 അടി ആഴം അല്ലെങ്കിൽ 40 അടി ആഴം ഉണ്ടെങ്കിൽ അത്രയും ആഴത്തിൽ മണ്ണുണ്ട്. അതിന് മുകളിലുള്ള ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിന് ഉള്ളിൽ പരിശോധിക്കുക എന്നുള്ളത് തീർത്തും ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇത് മണ്ണ് മാത്രമല്ല, അതിനടിയിൽ ചില മരങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാറക്കഷ്ണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ രക്ഷാപ്രവർത്തകരൊക്കെ പറയുന്നത്. ഈ ലക്ഷ്മൺ നായിക്കിന്റെ ഈ ചായക്കട ഇരുന്നിരുന്ന സ്ഥലത്ത് ഒരു 2 വലിയ ആലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ആലുകൾ ഈ മണ്ണിനടിയിൽ പെട്ട് പുഴയിലേക്ക് പോയിട്ടുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇടതുവശത്ത് നിന്ന് ഈ മണ്ണ് ഇടിഞ്ഞ് വീണ് മറുകരയിലുള്ള ഏതാണ്ടൊരു 500 മീറ്ററെങ്കിലും അപ്പുറത്തുള്ള മറുകരയിലുള്ള 3-4 വീടുകൾ അശേഷം നശിച്ചു എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവും. നമ്മുടെ ആകാശ ദൃശ്യങ്ങളിൽ ഇന്നലെ നമ്മൾ ആ പ്രദേശം കാട്ടിയിരുന്നു. ആ വീടുകൾ അവിടെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വെള്ളം അടിച്ചു കയറി ആ വീടുകൾ അത്രയും നശിച്ചു പോയി. അവിടുത്തെ ആളുകൾ ഇന്ന് കാണുന്ന രീതിയിലല്ല അന്ന് ഈ അപകടം നടക്കുന്ന രാത്രിയിലൊക്കെ ഒഴുകിയിരുന്നത്. കുത്തിയൊലിച്ചു പോകുന്ന മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അന്ന് അന്ന് ഭീകര ഇന്നേ തന്നെ കാണുമ്പോൾ നമുക്ക് അതിന്റെ കരയിൽ നിൽക്കുമ്പോൾ ചെറിയ പേടിയൊക്കെ തോന്നും. അതായത് ഇന്നും വളരെ ഒഴുക്ക്, കുത്തൊഴുക്ക് തന്നെ പുഴയിലുണ്ട്. അടിയൊഴുക്ക് അതിശക്തമാണ് എന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഈ കുത്തൊഴുക്കിൽ അന്നത്തെ അവസ്ഥയിൽ ആ മണ്ണും അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലും ഒക്കെ കൂടി കുത്തിയൊലിച്ചിരിക്കുന്ന ഒരു പുഴയിലേക്കാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിന്റെ ഒരു വലിയ ആഘാതം മറുകരയിൽ വരെ സൃഷ്ടിച്ചത്. ഈ കരയിൽ മണ്ണിടിഞ്ഞതിന്റെയാണെങ്കിൽ മറുകരയിൽ വെള്ളം അടിച്ചു കയറി ഒരു മൂന്നോ നാലോ വീട് മുഴുവനായിട്ടും നാമാവശേഷമാകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ഏതായാലും അത്രത്തോളം ഭീകരമാ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അങ്ങനെ രൂപപ്പെട്ട ഒരു മൺകൂനയിലേക്കാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നത്. ഈ വെള്ളത്തിനടിയിൽ തിരികെ വരാം. എന്തായാലും കരയിലും ഒപ്പം ഗംഗാവാലിയുടെ ആഴങ്ങളിലും ഒരുമിച്ചുള്ള തുടർ പരിശോധനകൾ ഇന്നും തുടരുകയാണ്. എം കെ രാഘവൻ എം പി ഇന്നവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് രക്ഷാദൌത്യം അവലോകനം ചെയ്യുന്നുണ്ട്.